Today, my topic of discussion is DNA repair mechanism. DNA റിപ്പയർ വേണമെന്നുണ്ടെങ്കിൽ മെക്കാനിസം റിക്വയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്വയേഴ്സ് ടു ന്യൂക്ലിയോടൈഡ് സ്ട്രാൻഡ്സ് ഓഫ് DNA. DNA രണ്ട് ന്യൂക്ലിയോടൈഡ് സ്ട്രാൻഡ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ആ മെക്കാനിസം വർക്ക് ചെയ്യുള്ളൂ. DNA റിപ്പയർ മെക്കാനിസം. അതായത് എന്താണ് അതൊന്നും ഉദ്ദേശിക്കുന്നത്? എ ടെംപ്ലേറ്റ് സ്ട്രാൻഡ് ഈസ് നീഡഡ്. ടെംപ്ലേറ്റ് സ്ട്രാൻഡ് വേണം. എന്തിനാണ്? ഇൻകറക്റ്റ് സ്ട്രാൻഡിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ഒരു പാരന്റ് സ്ട്രാൻഡ് വേണം. അതിൽ നിന്നാണ് കോംപ്ലിമെന്ററി സ്ട്രാൻഡ് സിന്തസൈസ് ചെയ്യുന്നത്. ഇനി DNA repair mechanism is redundant. Is redundant. What is that? That is, many types of DNA damage can be corrected by more than one pathway of repair. അതായത് ഒരു പർട്ടിക്കുലർ ഡാമേജ് ഉണ്ടെങ്കിലും ആ ഡാമേജിനെ മോർ ദാൻ വൺ റിപ്പയർ മെക്കാനിസം വഴി കറക്റ്റ് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ദ സർവൈവൽ ഓഫ് ദി സെൽ. സെല്ല് എങ്ങനെയായാലും സർവൈവ് ചെയ്യണം. ഏതെങ്കിലും മെക്കാനിസം വഴി അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. എന്തോ ഒരു ഡാമേജ് വന്നു DNA-ക്ക്, അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. ദെൻ അത് മുഖേന എന്തായാലും ഈ മെക്കാനിസം DNA റിപ്പയർ മെക്കാനിസം നിലനിൽക്കുന്നത് മുഖേന എന്താണ്? ഇത് മുഖേന ഓൾ ദ മിസ്റ്റേക്സ് ഷുഡ് ബി അതാണ് കറക്റ്റഡ് ആയിട്ട് എല്ലാ മിസ്റ്റേക്സും കറക്റ്റഡ് ആയിരിക്കണം. കറക്റ്റ് ചെയ്ത് വേണം പോവാൻ എന്നുള്ളതാണ് അതിന്റെ ക്രൈറ്റീരിയ. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെല്ലില് 4 ജനറൽ മെക്കാനിസംസ് ഓഫ് DNA റിപ്പയർ നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ മെക്കാനിസംസ്? ഫസ്റ്റ് വൺ ഈസ് ദി മിസ്മാച്ച് റിപ്പയർ. Mismatch repair. First one. Next one is the direct repair. Third one is the base excision repair. And the fourth one is the nucleotide excision repair. Fourth one is the ന്യൂക്ലിയോടൈഡ് എക്സിഷൻ റിപ്പയർ. ഇത്രയും റിപ്പയർ പ്രധാനപ്പെട്ട മേജർ എക്സിഷൻ മേജർ റിപ്പയർ മെക്കാനിസംസ് ഇതൊക്കെയാണ് നിലനിൽക്കുന്നത് സെല്ലില്. ഇനി ഇവര് എന്തൊക്കെ ടൈപ്പ് ഓഫ് ഡാമേജസ് ആണ്, ഇത് റിപ്പയർ സിസ്റ്റം ആണ്, എന്തൊക്കെ ടൈപ്പ് ഓഫ് ഡാമേജസ് ആണ് ഇവര് കറക്റ്റ് ചെയ്യണത് നോക്കാം. മിസ്മാച്ച് റിപ്പയർ ആണെന്നുണ്ടെങ്കിൽ അവർ റിപ്പയർ ചെയ്യുന്നത് സാധാരണ റെപ്ലിക്കേഷന്റെ ടൈമിൽ വരുന്ന എറേഴ്സ് ആണ്. DNA റിപ്പയർ ചെയ്യുമ്പോൾ വരുന്ന കോമൺ ആയിട്ട് വരുന്ന എറേഴ്സിനെ, അതായത് മിസ്പെയർഡ് ആയിട്ടുള്ള ബേസിസിനെ കറക്റ്റ് ചെയ്യുക, അതൊക്കെയാണ് മിസ്മാച്ച് റിപ്പയർ സിസ്റ്റം വഴി ഫോളോ ചെയ്യുന്നത്. ദെൻ ഡയറക്റ്റ് റിപ്പയർ സിസ്റ്റം മിക്കവാറും ടൈമില് പിരിമിഡീൻ ഡൈമേഴ്സിനെ റിമൂവ് ചെയ്യും. പിരിമിഡീൻ ഡൈമേഴ്സിന് തൈമിൻ എന്ന് പറഞ്ഞിട്ട് പിരിമിഡീൻ ആണ്. തൈമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡൈമർ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഡയറക്റ്റ് റിപ്പയർ. ദെൻ നെക്സ്റ്റ് ഈസ് ദി ബേസ് എക്സിഷൻ റിപ്പയർ. ബേസ് എക്സിഷൻ റിപ്പയർ എന്ന് പറയുമ്പോൾ തന്നെ ബേസിനെ എക്സസൈസ് ചെയ്ത് കളയുക. എന്തൊക്കെയാണ്? അബ്നോർമൽ ബേസസ്, എന്തെങ്കിലും അബ്നോർമൽ ആയിട്ടുള്ള ടൈപ്പ് ബേസസ് വന്ന് പെട്ടു എന്ന് വിചാരിക്കുക. ദെൻ മോഡിഫൈഡ് ബേസിസ് ശരിക്കും ഒറിജിനൽ ബേസ് തന്നെയാണെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള അതിന് എന്തോ ചെറിയ മോഡിഫിക്കേഷൻ വന്നു, അങ്ങനെയുള്ള ബേസസ്. ദെൻ പിരിമിഡീൻ ഡൈമേഴ്സ് ബേസ് എക്സിഷൻ റിപ്പയർ സിസ്റ്റം വഴി റിമൂവ് ചെയ്ത് കളയുന്നത്. ദെൻ ന്യൂക്ലിയോടൈഡ് എക്സിഷൻ റിപ്പയർ എന്ന് പറയുമ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു സിംഗിൾ ബേസ് മാത്രമാണ് റിമൂവ് ചെയ്യും. ഇവിടെ ന്യൂക്ലിയോടൈഡ് അങ്ങനെ എക്സസൈസ് ചെയ്ത് കളയുന്ന മെക്കാനിസം ആണ് ന്യൂക്ലിയോടൈഡ്. അതും എപ്പോഴാണ് ഇത് വർക്ക് ചെയ്യുന്നത്? ഡിസോൾവ്സ് ദി ഡബിൾ ഹെലിക്സ് ഒരു പ്രത്യേക ഷേപ്പിലാണ് നിൽക്കണമെന്ന് അറിയാം അല്ലെ? പ്രത്യേക ഒരു ഫോർമാറ്റിലാണ് ഡബിൾ ഹെലിക്സ് നിൽക്കേണ്ടത്.
എവിടെയെങ്കിലും ഡബിൾ ഹെലിക്സിന് ഒരു ഡിസോർഷൻ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ, അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നതിന് പകരം ഇങ്ങനെ തന്നെ വന്നു, അപ്പൊ ഇവിടെ ഡിസോർഷൻ വന്നു. ഈ ഒരു പർട്ടിക്കുലർ കേസിൽ എന്താണ്, ന്യൂക്ലിയോറ്റൈഡ് എക്സിഷൻ റിപ്പയർ സിസ്റ്റം ഇങ്ങോട്ട് വരും. എന്താണ് ഇവിടെ സംഭവിച്ചത് നോക്കാനായിട്ട്. മേ ബി ഡബിൾ ഹെലിക്സ് ഡിസോർട്ട് ചെയ്യാൻ കാരണമാവുന്നത് എന്തൊക്കെയാണ്? അബ്നോർമൽ ബേസിസ് വന്ന, അതായത് അബ്നോർമൽ ബേസിസ്, അതായത് അഡിനിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ, തൈമിൻ അല്ലാതെ വേറെ എന്ത് ബേസ് DNA ഉള്ളിൽ വന്നാലും അത് അബ്നോർമൽ ആവും. അപ്പൊ അബ്നോർമൽ ബേസസ്, മോഡിഫൈഡ് ബേസിന് ചെറുതായിട്ട് എന്തെങ്കിലും മെതിലേറ്റ് ചെയ്യുക എന്തെങ്കിലും ചെയ്ത് മോഡിഫിക്കേഷൻ വന്നു വെച്ചാൽ അങ്ങനെ, ഓർ പിരിമിഡിൻ ഡൈമേഴ്സ്, ഇത് ഏത് വന്നാലും എന്ത് വരും, ചെറുതായിട്ട് DNA ഷേപ്പില് ഡബിൾ ഹെലിക്സിന്റെ ഷേപ്പില് ചെറിയൊരു വ്യത്യാസം വരും. അത് ന്യൂക്ലിയോറ്റൈഡ് എക്സിഷൻ റിപ്പയർ സിസ്റ്റം എന്താണ്, അതിനെ സെൻസ് ചെയ്യുകയും അവരെ ആക്ട് ചെയ്യുകയും ചെയ്യും. ഇത്രയാണ് ജസ്റ്റ് DNA റിപ്പയർ മെക്കാനിസംസ്. ഇനി നമുക്ക് ഓരോന്നിലേക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കിടക്കാം. ഫസ്റ്റ് വൺ ഈസ് ദി മിസ്മാച്ച് റിപ്പയർ സിസ്റ്റം. ഞാൻ പറഞ്ഞു മിസ്മാച്ച് റിപ്പയർ സിസ്റ്റം എന്ന് പറയുന്നത് മോസ്റ്റ് ഓഫൺ അത് കറക്റ്റ് ചെയ്യുന്നത് റെപ്ലിക്കേഷൻ എറേഴ്സ് ആണെന്ന് പറഞ്ഞു. അപ്പൊ സാധാരണ റെപ്ലിക്കേഷന്റെ ടൈമില് പ്രൊഡ്യൂസ് ചെയ്യാവുന്ന എറേഴ്സ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ 1 എറർ പെർ ബില്യൺ ന്യൂക്ലിയോടൈഡ്സ് ആഡ് ചെയ്യുമ്പോഴാണ്. അതായത് 1 ബില്യൺ ന്യൂക്ലിയോടൈഡ് ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു എററാണ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ടെൻഡൻസി DNA പോളിമറൈസസ്. അപ്പൊ ഈ ഒരു പർട്ടിക്കുലർ ഇതിൽ ഈ ഒരു എററിന്റെ സമയത്ത് മേ ബി മിസ്മാച്ച്ഡ് ബേസസ് ഇൻകോപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇൻകോപ്പറേറ്റഡ് ഇൻ ടു ദ ന്യൂലി സിന്തസൈസ്ഡ് DNA. അപ്പൊ പുതിയതായിട്ട് ഉണ്ടാക്കിയ DNA മോളിക്യൂളിന്റെ ഉള്ളിലോട്ട് എന്തുണ്ടായി, ഈ പുതിയതായിട്ട് മിസ്മാച്ച്ഡ് ബേസ് വന്ന് കേറി കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഫ്രീക്വൻസി എന്ന് പറയുന്നത് എന്താണ്, മിസ്മാച്ച് ബേസ് വന്ന് കയറാനുള്ള ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഏകദേശം 10⁻⁻⁴ to 10⁻⁻5 ആണ്. ഡ്യൂറിങ് റിപ്ലിക്കേഷന്റെ ടൈമില് മിസ്മാച്ച് ബേസിസ് വന്ന് കയറും. ഇനി പക്ഷേ ഇങ്ങനെ വരുന്ന മിസ്മാച്ച് ബേസസിനെ മോസ്റ്റ് ഓഫ് ദ മിസ്മാച്ചസ് ആർ കറക്റ്റഡ്. അതായത് ആ സമയത്ത് തന്നെ അത് കറക്റ്റ് ചെയ്യും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും അങ്ങനെ കറക്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മ്യൂട്ടേഷൻസ് ആയിട്ട് പരിണമിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത് പെർമനന്റ് മ്യൂട്ടേഷൻസ് ആവാതിരിക്കാൻ വേണ്ടി അപ്പൊ തന്നെ അത് കറക്റ്റ് ചെയ്ത് പോകും. ഈ കറക്ഷൻസ് കോമൺ ആയിട്ട് മിക്കവാറും എല്ലാ കറക്ഷൻസും നടത്തുന്നത് DNA പോളിമറൈസിന്റെ പ്രൂഫ് റീഡിംഗ് മെക്കാനിസം വഴിയാണ്. DNA പോളിമറൈസ് തന്നെയാണ് സിന്തസൈസ് ചെയ്യുന്നത്. DNA പോളിമറൈസസ് തന്നെയാണ് എഗെയിൻ മിസ്റ്റേക്ക് ഉണ്ടാക്കി മിസ്മാച്ച് ബേസ് കയറ്റാൻ കാരണം DNA പോളിമറൈസ് കാരണം തന്നെയാണ്. അവരെന്നെ പ്രൂഫ് റീഡ് ചെയ്തിട്ടത് അവര് സിന്തസൈസ് ചെയ്ത സ്ട്രാൻഡ് 5'3' ഇതിലോട്ട് ഇങ്ങനെ സിന്തസൈസ് ചെയ്യുന്നത്. എന്നിട്ട് എന്താണ് അവരിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ജസ്റ്റ് എന്താണ് അവര് കുറച്ചൊന്ന് ബാക്കിലോട്ട് പോയി നോക്കും, എല്ലാം കറക്റ്റ് അല്ലേ പോയണത്. എവിടെയെങ്കിലും ഇൻകറക്റ്റ് ആയിട്ടുള്ള ബേസിസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്നെ അത് റിമൂവ് ചെയ്യും. DNA പോളിമറൈസസ് തന്നെ കണ്ടുപിടിച്ച് റിമൂവ് ചെയ്യും. ചില സമയത്ത് ഈ പ്രൂഫ് റീഡിംഗ് മെക്കാനിസത്തിന് കണ്ടുപിടിക്കപ്പെടാത്ത രീതിയിൽ ഏതെങ്കിലും എറേഴ്സ് ഇതിൽ വരാം എന്നുള്ളതാണ്. അങ്ങനെ അതായത് DNA പോളിമറേസും കറക്റ്റ് ചെയ്യാതെ പോയ എറേഴ്സിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ്മാച്ച് റിപ്പയർ സിസ്റ്റം വരുന്നത്. അതായത് ഇഫ് ദീസ് എറേഴ്സ് എസ്കേപ്പ് ബൈ പ്രൂഫ് റീഡിംഗ് മെക്കാനിസം then it is corrected by mismatch repair enzymes ആണ് ട്ടോ. Then incorrectly paired bases dissolve the എങ്ങനെയാണ് മിസ്മാച്ച് റിപ്പയർ മെക്കാനിസത്തിന് ഇവിടെ ഒരു ബേസ് ഉണ്ട് എന്ന് മനസ്സിലാവുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇൻകറക്ട്ലി ഇൻക്ലൂഡ് ചെയ്ത ബേസസ് dissolve the 3-dimensional structure of DNA and mismatch repair enzymes detect these distortions. അതായത് മിസ്മാച്ച് ബേസസ് എവിടെയാണോ ശരിക്കും നോർമൽ ആയിട്ടുള്ള ഡബിൾ ഹെലിക്കൽ മോഡലിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇറഗുലാരിറ്റി ഉണ്ടെന്നുണ്ട്. അപ്പൊ
ഇതിങ്ങനെ DNA പോളിമറേസ് ഇങ്ങനെ സിന്തസൈസ് ചെയ്ത് പോയി, പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ എവിടെയോ വെച്ചിട്ട് ചെറിയൊരു ഡിസോർഷൻ വന്നു. ഡിസോർഷൻ വന്നപ്പോ എന്താണ്, മിസ്മാച്ച് ബേസ് പേസസും ഇവിടെ അത് ഡബിൾ ഹെലിക്കൽ ആയിട്ടല്ല ഇരിക്കുന്നത് എന്ന് മനസ്സിലാവുകയും അവിടെ റിപ്പയർ എൻസൈംസ് വന്നിട്ട് ആക്ട് ചെയ്യുകയും ചെയ്യും. എന്താ ചെയ്യുക, ദെൻ മിസ്മാച്ച് റിപ്പയർസ് എൻസൈംസ് കട്ട്. അവരെന്താ ചെയ്യുക, ആ ഡിസോർട്ടഡ് പോർഷന്റെ സെക്ഷനില് ന്യൂലി സിന്തസൈസ് സ്ട്രാൻഡ് ആണ് ഇവിടെ ഡിസോർട്ടഡ് ആയി പോയത്, ആ പർട്ടിക്കുലർ സെക്ഷൻ മാത്രം എന്താണ് കട്ട് ചെയ്ത് അവര് കളയും, എക്സൈസ് ചെയ്ത് കളയും. എന്നിട്ട് എന്താണ്, ഫിൽ ദി ഒറിജിനൽ ഗ്യാപ്സ്, ഫിൽ ദ ഗ്യാപ്പ് ബൈ എന്താണ്, ടെംപ്ലേറ്റ് സ്ട്രാൻഡ് ഇവിടെ, ഒറിജിനൽ ടെംപ്ലേറ്റ് സ്ട്രാൻഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ ടെംപ്ലേറ്റ് സ്ട്രാൻഡിനെ വച്ചിട്ട് അവർ അതിന്റെ കോംപ്ലിമെന്ററി സ്ട്രാൻഡ് സിന്തസൈസ് ചെയ്യും. അതായത് മിസ്മാച്ച് റിപ്പയർ എൻസൈംസ് കട്ട് out the disordered section of newly synthesized strand and fill the gap using original DNA strand as template. അപ്പൊ ഇവിടെ ഓൾറെഡി പാരന്റ് സ്ട്രാൻഡ് ഇരിക്കുന്നുണ്ട്, ഇതാണ് ന്യൂലി സിന്തസൈസ്ഡ് സ്ട്രാൻഡ്. ഇതിനെ കുറിച്ചുകൂടെ മനസ്സിലാവാൻ, ന്യൂലി സിന്തസൈസ്ഡ് സ്ട്രാൻഡ് ഇവിടെയാണ് ഡിസോർഷൻ വന്നത്, ദെൻ ഇങ്ങനെ വന്നു. അപ്പൊ എന്താണ്, ഇത്രയും പർട്ടിക്കുലർ ഏരിയ DNA പോളിമറേസ് ഡിറ്റക്ട് ചെയ്തില്ല. അപ്പൊ എന്ത് ചെയ്തു, ദെൻ മിസ്മാച്ച് റിപ്പയർ എൻസൈംസ് ഈ ഏരിയയിൽ വന്നിട്ട് ഇവിടെ കട്ട് ചെയ്തു. അപ്പൊ കട്ട് ചെയ്തപ്പോ എന്താണ്, ഈ പർട്ടിക്കുലർ യെല്ലോ പോർഷൻ ആണ് ന്യൂ സ്ട്രാൻഡ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ന്യൂ സ്ട്രാൻഡിനെ എക്സൈസ് ചെയ്ത് കളഞ്ഞു. ദെൻ ഈ ഒറിജിനൽ ഇത് റെഡ് സ്റ്റാൻഡ് ആയിട്ടാണ് ഞാൻ വരച്ചതെന്ന് വിചാരിക്കുക. ഒരു ടെംപ്ലേറ്റ് സ്ട്രാൻഡ് എന്ന് പറയുന്നത് ഈ റെഡ് സ്റ്റാൻഡ് ആണ്, ടെംപ്ലേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്തു, ഈ ന്യൂ സ്ട്രാൻഡ് എന്നിട്ട് ഇതിനെ ടെംപ്ലേറ്റ് ആയിട്ട് വെച്ചിട്ട് ന്യൂ സ്ട്രാൻഡ് ഇവിടെ സിന്തസൈസ് ചെയ്യും. ആര്, ഇവിടെ സിന്തസൈസ് ചെയ്യുന്ന എൻസൈം എന്ന് പറയുന്നത് മിസ്മാച്ച് റിപ്പയർ എൻസൈം ആയിരിക്കും. എന്താണ്, ആ പർട്ടിക്കുലർ ആയിട്ട് വന്ന പ്രശ്നം മാത്രം മാറ്റാനായിട്ട് ഈ എൻസൈം വന്നിട്ട് ശരിക്കും കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്യും. അപ്പൊ എന്താണ്, DNA ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ അത് മെയിൻറ്റെയിൻ ചെയ്ത് വരും. മനസ്സിലായോ, അത് റീസ്റ്റോർ ചെയ്യും എന്നതാണ്. ഡബിൾ ഹെലിക്കൽ മോഡൽ ഓഫ് DNA എന്ന് പറയുന്നത് റീസ്റ്റോർ ചെയ്ത് വരും. ഇതാണ് മിസ്മാച്ച്. ഇനി എങ്ങനെയാണ് അതിന്റെ മെക്കാനിസം നടക്കുന്നത് നോക്കാം. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, DNA മിസ്മാച്ച് റിപ്പയർ എൻസൈംസിന് ഇത് ന്യൂലി സിന്തസൈസ് സ്ട്രാൻഡ് ഏതാണ്, ഓൾഡ് സ്ട്രാൻഡ് ഏതാണ്, ഒറിജിനൽ ഉണ്ടായിരുന്ന സ്ട്രാൻഡ് ഏതാണ്, ന്യൂലി സിന്തസൈസ് സ്ട്രാൻഡ് ഏതാണ് ആദ്യം തന്നെ ഐഡന്റിഫൈ ചെയ്യണം അല്ലേ. ഇതാണ് ഡിസോർഡർ സ്ട്രാൻഡ്, ഇതാണ് ന്യൂലി സിന്തസൈസ് സ്ട്രാൻഡ് എന്ന് പറഞ്ഞിട്ട് എന്താണ് മിസ്മാച്ച് റിപ്പയർ എൻസൈം ഐഡന്റിഫൈ ചെയ്യണം. ഈ കൊളയില് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾഡ് സ്ട്രാൻഡില് എപ്പോഴും മീഥൈൽ ഗ്രൂപ്പ് ഉണ്ടാവുന്നു. സ്പെഷ്യൽ സീക്വൻസിൽ പോയിട്ട് മെഥിലേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതായത് ഓൾഡ് സ്ട്രാൻഡ് പറഞ്ഞാൽ പാരന്റ് സ്ട്രാൻഡ് മെഥിലേറ്റഡ് ആയിരിക്കും. അപ്പൊ നോട്ട് മെഥിലേറ്റ് അൺമെഥിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രാൻഡ് ആണ് ന്യൂ DNA സ്ട്രാൻഡ് എന്ന് പറയുന്നത്. ഓൾഡ് സ്ട്രാൻഡ് ഓൾറെഡി മെഥിലേറ്റഡ് ആയിരിക്കും. അപ്പൊ റെപ്ലിക്കേഷൻ കഴിഞ്ഞെങ്കിൽ മാത്രം എന്താണ്, റെപ്ലിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് വെച്ചാൽ GATC എന്ന സീക്വൻസ് ഉണ്ട് ഈ കൊളയില്. ഈ അഡിനിൻ വന്നിട്ട് മെഥിലേറ്റ് ചെയ്യും. അപ്പൊ എന്താണ്, ന്യൂലി സ്ട്രാൻഡ് സിന്തസൈസ് എപ്പോഴും അൺമെഥിലേറ്റഡ് ആയിരിക്കും, ഓൾഡ് സ്ട്രാൻഡ് എപ്പോഴും മെഥിലേറ്റഡ് ആയിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പില് ഇതാണ് ഇപ്പം ഓൾഡ് സ്ട്രാൻഡ്, നമുക്കിത് ഓൾഡ് സ്ട്രാൻഡ് ഓർ ടെംപ്ലേറ്റ് സ്ട്രാൻഡ് എന്ന് പറയാം. ദെൻ ന്യൂ സ്ട്രാൻഡ് ഇതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് സിന്തസൈസ് ചെയ്യണം. അപ്പൊ ഇതാണ് ന്യൂ സ്ട്രാൻഡ് ആണ്. ഇവിടെ ന്യൂ സ്ട്രാൻഡ് സിന്തസൈസ് ചെയ്തപ്പോ സാധാരണ നമുക്ക് അറിയാം എങ്ങനെയാണ് ബേസ് പെയറിങ് വരേണ്ടത്. A always pair with T, G always pair with C. അതുപോലെ T ആണെന്നുണ്ടെങ്കിൽ A ആയിട്ടും C ആണെന്നുണ്ടെങ്കിൽ G ആയിട്ടാണ് പെയർ ചെയ്യുക. അത് നമുക്കറിയാം. അപ്പൊ ഇവിടെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, ഈ പർട്ടിക്കുലർ സിറ്റുവേഷനില് ഇവിടെ ഈ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത്
ജി വന്നൊക്കെയാണ്. പക്ഷെ ഇവിടെ ഒറിജിനൽ സ്റ്റാൻഡില് ഇതുണ്ടായിരുന്നത് ടി ആയിരുന്നു. ഇവിടെ വരേണ്ട ആള് എ ആയിരുന്നു. പക്ഷെ ഇവിടെ ന്യൂ സ്റ്റാൻഡ്, ഇതാണ് ന്യൂ സ്റ്റാൻഡ്. ന്യൂ സ്റ്റാൻഡിൽ ഇവിടെ വന്നേണത് എന്താണ്? ജി ആണ്. ജി വന്നതുകൊണ്ട് തന്നെ ഇവിടെ ഡബിൾ ഹെലിക്കൽ മോഡല് പോസിബിൾ ആവുന്നില്ല. അപ്പൊ ഈ ഒരു പർട്ടിക്കുലർ ഏരിയയില് വന്നിരിക്കുന്ന മോഡൽ എന്ന് പറയുന്നത് ഇങ്ങനെ ചെറിയൊരു ഡിസോഷൻ വന്നു. ന്യൂ സ്റ്റാൻഡിന് ചെറിയൊരു ഡിസോഷൻ. അപ്പൊ എന്താണ് ഇത്? DNA പോളിമറേസ് എന്തോ കാരണം കൊണ്ട് DNA പോളിമറേസ് മനസ്സിലായില്ല. അപ്പൊ എന്താണ്? എ മിസ്മാച്ച് ബേസ് വാസ് ആഡഡ് ടു ദ ന്യൂ സ്ട്രാൻഡ്. ഇതാണ് ഫസ്റ്റ് സ്റ്റേജിൽ എന്താണ് ഉണ്ടാവുക? എ മിസ്മാച്ച്ഡ് ബേസ്. എ മിസ്മാച്ച്ഡ് ബേസ് വാസ് ആഡഡ്. ഇവിടെ എന്താ, എവിടേക്കാണ് ആഡ് ചെയ്തത്? ആഡഡ് ടു ദ ന്യൂ സ്ട്രാൻഡ്. ന്യൂ സ്ട്രാൻഡിലോട്ട് ഇവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ഫസ്റ്റ് സ്റ്റേജില്. നെക്സ്റ്റ് സെക്കൻഡ് സ്റ്റേജില് ഇപ്പൊ എന്താണ്? ഞാൻ പറഞ്ഞു ഇനി മിസ്മാച്ച് റിപ്പയർ എൻസൈം വരണം. മിസ്മാച്ച് റിപ്പയർ എൻസൈം വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ പറഞ്ഞു അതില് ഓൾഡ് സ്ട്രാൻഡ് ഓർ പാരന്റൽ സ്ട്രാൻഡ് എന്ന് പറയുന്നത് മെഥിലേറ്റഡ് ആണ്, ന്യൂ സ്ട്രാൻഡ് ഈസ് നോട്ട് മെഥിലേറ്റഡ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താ ഉണ്ടാവുന്നത്? ഇതാണ് ന്യൂ സ്ട്രാൻഡ്. ന്യൂ സ്ട്രാൻഡ് ഒരു സീക്വൻസ് ഉണ്ട്, ഓൾഡ് സ്ട്രാൻഡിലും സീക്വൻസ്. സാധാരണ ഈക്വളയില് GATC എന്നൊരു സീക്വൻസ് ഉണ്ട്. GATC അത് എവിടെയാണോ ഉള്ളത് അതിലത്തെ അഡിനിൻ റെസിഡ്യൂല് വന്നിട്ടാണ് മെഥിലേറ്റ് ചെയ്യാറുള്ളത്. അപ്പൊ ഇവിടെ ഒരു GATC എന്ന് പറഞ്ഞിട്ടൊരു സീക്വൻസ് ഇവിടെ ഉണ്ട്. എന്താ പറയാ? ഓൾഡ് സ്ട്രാൻഡിൽ ഉണ്ട്. ഓൾഡ് സ്ട്രാൻഡില് GATC. അപ്പൊ എന്താണ്? ഇവിടെ മെഥിലേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് മെഥിലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഇവിടെ മെഥിലേഷൻ വന്നിട്ടില്ല. ഇനി അപ്പൊ എന്താണ് ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, മെഥിലേഷൻ അറ്റ് GATC സീക്വൻസ് allows the old strand and newly synthesized strand to be differentiated. അപ്പൊ രണ്ട് സ്റ്റാൻഡും നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ലാഗിങ് മെഥിലേഷൻ. അപ്പൊ എന്താണ് ഇത് താമസിച്ച് മെഥിലേറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് റെപ്ലിക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് സ്റ്റാൻഡ് മെഥിലേറ്റ് ചെയ്യുകയും ന്യൂ സ്റ്റാൻഡ് മെഥിലേറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മിസ്മാച്ച് റിപ്പയർ എൻസൈമിന് വന്നിട്ട് അതിനെ, അതായത് ഹെമി മെഥിലേറ്റഡ് സ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ ഇതാണ് പുതിയതായിട്ട് ഉണ്ടാക്കിയത്. അപ്പൊ ഇവിടെയാണ് തെറ്റ് വന്നിരിക്കുന്നത്. ടി മാറ്റണ്ട, ഇവിടെ സി ആണ് മാറ്റേണ്ടത് എന്നുള്ളത് മിസ്മാച്ച് റിപ്പയർ എൻസൈമിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. then comes the എന്താണ്? മിസ്മാച്ച് റിപ്പയർ എൻസൈം കോംപ്ലക്സ്. മിസ്മാച്ച് റിപ്പയർ എൻസൈം കോംപ്ലക്സ് വരികയാണ് ഇതിലോട്ട്. അപ്പൊ എന്താ, ഇത് ഓൾറെഡി ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു. അവര് വന്നിട്ട് ഇതിൽ വന്ന് ജോയിൻ ചെയ്യണം. മിസ്മാച്ച് റിപ്പയർ എൻസൈം കോംപ്ലക്സ് ഉള്ളത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലുള്ളത് മ്യൂട്ട് എസ് മ്യൂട്ട് എൽ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പ്രോട്ടീനുകളാണ്. അവര് ഒരു ATP ആയിട്ട് കമ്പൈൻ ചെയ്തിട്ട് ഒരു ATP കോംപ്ലക്സ് ആണ് കേട്ടോ. മ്യൂട്ടസ് മ്യൂട്ടൽ ATP കോംപ്ലക്സ് എന്ന് പറയുന്നത്, ഇതെന്ന് പറയുന്നത് എന്താണ്? പോയിട്ട് ഫസ്റ്റ് മ്യൂട്ട് എച്ചിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. മ്യൂട്ടസ് മ്യൂട്ടൽ ATP കോംപ്ലക്സ് ഫസ്റ്റ് സ്റ്റിമുലേറ്റ് മ്യൂട്ട് എച്ച്. മ്യൂട്ട് എച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇറ്റ് ഈസ് എ എൻഡോന്യൂക്ലിയേസ് ആണ്. മ്യൂട്ട് എച്ച് ഈസ് എ എൻഡോന്യൂക്ലിയേസ് എൻസൈം. അപ്പൊ മ്യൂട്ട് എച്ചിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മ്യൂട്ട് എച്ച് വന്നു കഴിഞ്ഞാൽ ദാറ്റ് ഇൻസൈസ് ദി അൺമെഥിലേറ്റഡ് GATC സീക്വൻസ്. അപ്പൊ ഇവരെന്താ ചെയ്യണത്? ഇൻസൈസ് ദി അൺമെഥിലേറ്റഡ് ആയിട്ടുള്ള എവിടെയെങ്കിലും കാണേണ്ടതെന്നുണ്ടെങ്കിൽ അൺമെഥിലേറ്റഡ് ആയിട്ട് കാണുന്ന GATC സീക്വൻസ് അവിടെ അവര് പോയിട്ട് കട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താണ് ഉണ്ടാവണം നോക്കാം. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്ന വെച്ചാൽ, ഈ മിസ്മാച്ച് റിപ്പയർ എൻസൈം കോംപ്ലക്സ് എന്ത് ചെയ്യുന്ന വെച്ചാൽ, ഇവര് ഈ രണ്ട് മിസ്മാച്ചസ്, ഈ
മിസ്മാച്ച് ബേസസ് ഈ മെഥിലേറ്റഡ് സൈറ്റിന്റെ അങ്ങോട്ട് ക്ലോസ്ഡ് ആക്കുന്നു. അതായത് എവിടെയാണോ മെഥിലേറ്റഡ് സൈറ്റ് ഇരിക്കുന്നത് അങ്ങോട്ടാക്കണം. അപ്പൊ അങ്ങോട്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ദൂരെയാണല്ലോ ഇതിരിക്കണത്. അപ്പൊ എന്ത് ചെയ്തു? ഒരു ബെൻഡ് ഉണ്ടാക്കി. രണ്ട് സ്ട്രാൻഡിനെയും അവര് ബെൻഡ് ചെയ്തു. രണ്ട് സ്ട്രാൻഡിനെയും ബെൻഡ് ചെയ്താൽ മാത്രമേ, അപ്പൊ എവിടെയായിരുന്നു ഇരുന്നുണ്ടായിരുന്നു? ഇതല്ലേ GATC ഇവിടെയായിരുന്നു. ഇവിടെയായിരുന്നു ഈ സീക്വൻസ് ഉണ്ടായിരുന്നേ. ഈ സീക്വൻസ് ഇവിടെ ഇരിക്കണ്ടായിരുന്നു. അപ്പൊ അത് ഇനി ഇതിന്റെ അടുത്തോട്ടാക്കി എന്ത്? ഈ മിസ്മാച്ച്ഡ് ആയിട്ടുള്ള ബേസിസിനെ. ഇതിങ്ങനെ. അപ്പൊ എന്താണ്? ഇവർ രണ്ടുപേരും കൂടെ അടുത്തോട്ട്. അപ്പൊ ഈ ഒരു സീക്വൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇതിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്? മിസ്മാച്ച് റിപ്പയർ കോംപ്ലക്സ് brings the mismatched bases close to the methylated GATC sequence. അപ്പൊ ഇതില് മെഥിലേറ്റഡ് GATC സീക്വൻസ് എന്ന് പറയുന്നത് എവിടെയാണ്? ഇതാണ്. ഇത് ഇവിടെയാണ് മെഥിലേറ്റ്. അതായത് ഇതാണ് പാരന്റ് സ്ട്രാൻഡ്. പാരന്റ് സ്ട്രാൻഡ് മെഥിലേറ്റ് ചെയ്ത് പാരന്റ് മെഥിലേറ്റഡ് സ്ട്രാൻഡിന്റെ അടുത്തോട്ട് ആക്കി. ആൻഡ് ന്യൂ സ്ട്രാൻഡ് അപ്പൊ നമുക്ക് ഐഡന്റിഫൈ ചെയ്തു. അപ്പൊ ഇവിടെ ഇവരെ രണ്ടുപേരെയും കൂടെ അടുത്തോട്ട് ആക്കുന്ന എൻസൈം ആണ് മിസ്മാച്ച് റിപ്പയർ എൻസൈം. ഇങ്ങനെ ചെയ്തു. ദെൻ അപ്പൊ ഇവരെന്ത് ചെയ്തേ? ഇതില് മ്യൂട്ട് എച്ച് എന്നിട്ട് എവിടെയാണോ അൺമിഥിലേറ്റഡ് സീക്വൻസ് ഉള്ളത് അവിടെ പോയിട്ട് കട്ട് ഉണ്ടാക്കും. അപ്പൊ മ്യൂട്ട് എച്ച് കട്ട് ഉണ്ടാക്കി. ഇവിടെയും കട്ടുണ്ടാക്കി, ഇവിടെയും കട്ടുണ്ടാക്കി. ഇവിടെ കട്ടുണ്ടാക്കി. ഇവിടെ എന്താണ്? ഇത് GATC. കട്ട് ചെയ്തങ്ങ് പോയി. അപ്പൊ ആ G ഉള്ള ഭാഗം കട്ട് ചെയ്ത് പോയി. ദെൻ എക്സോന്യൂക്ലിയേസസ് നെക്സ്റ്റ്. അപ്പൊ ഇത്രയും ഇവിടെ കട്ട് ചെയ്തങ്ങ് പോയിക്കണം. മനസ്സിലായില്ലേ? നെക്സ്റ്റ് എന്താണ്? എക്സോന്യൂക്ലിയേസസ് വന്നിട്ട് ഈ എക്സൈസ് ചെയ്ത് വെച്ച ഈ ഇതുണ്ട്, എന്താ പറയാ, ഫ്രാഗ്മെന്റ് ഓഫ് DNA, അതിനെ റിമൂവ് ചെയ്യും. അതായത് ഇവിടെ എക്സൈസ് ചെയ്ത് വെച്ചൊക്കെയാണ്, അതിനെ റിമൂവ് ചെയ്യുക. ന്യൂ സ്ട്രാൻഡ് GATC സീക്വൻസിന്റെ ഇൻകറക്റ്റ് ആയിട്ടുള്ള ബേസിന്റെയും ഇടയിലായിട്ട് ഉണ്ടായിരുന്ന ഈ പർട്ടിക്കുലർ ന്യൂക്ലിയോടൈഡ് സ്ട്രാൻഡിനെ വന്നിട്ട് എക്സോന്യൂക്ലിയസ് വന്ന് റിമൂവ് ചെയ്യും. നെക്സ്റ്റ് ഈസ് ദി എന്താണ്? DNA ബേസസ് വരും സബ്സ്ട്രേറ്റ് ആയിട്ട്. അതായത് ഇനി ഇത്രയും ഭാഗം ഉണ്ടാക്കണം അല്ലെ? അപ്പൊ DNA ബേസസ് വേണം. ദെൻ അടുത്തത് DNA പോളിമറേസ് 3 ഹോളോ എൻസൈം വരണം അല്ലേ? അതായത് DNA സ്ട്രാൻഡ് പുതിയത് റെപ്ലിക്കേഷന്റെ ടൈം ആണല്ലോ. അപ്പൊ ന്യൂ സ്ട്രാൻഡ് കറക്റ്റ് സ്ട്രാൻഡ് സിന്തസൈസ് ചെയ്യണം. അതിനുവേണ്ടി ഇവർ രണ്ടുപേരും കൂടെ വരും. അപ്പൊ എന്നിട്ട് എന്താണ്? ഓൾറെഡി ഇത്രയും സിന്തസൈസ് ചെയ്ത് വെച്ചൊക്കെയായിരുന്നു. ഇത്രയും സിന്തസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ്? DNA പോളിമറേസസ് വന്നിട്ട് ബാക്കിയുള്ള സ്ട്രാൻഡും കൂടെ സിന്തസൈസ് ചെയ്യും. മനസ്സിലായി? അതുപോലെ ഇവിടുന്ന് ഇത്രയും തൊട്ട് ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ്? പുതിയതായിട്ട് ഇത്രയും കൂടെ സിന്തസൈസ് ചെയ്യും. DNA polymerase 3 വന്നിട്ട്. DNA polymerase then replaces the nucleotides, correcting the mismatch, and DNA ligase seals the gap. അപ്പൊ എന്താണ്? അവസാനം ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. ആ ഗ്യാപ്പ് വന്നിട്ട് ഫില്ല് ചെയ്യുന്ന ആൾക്കാരാണ് DNA ligase. DNA ligase വന്നിട്ട് ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യും. അങ്ങനെ ഈ സിസ്റ്റം, ഫുൾ റിപ്പയർ സിസ്റ്റം ഇതിൽ ഇൻവോൾവ് ആയിട്ട് ഇൻകറക്റ്റ് ബേസിസിനെ റിമൂവ് ചെയ്യും. ഇതാണ്. Then next is the mismatch repair system in humans. അതായത് യൂക്കാരിയോട്ടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഉള്ള, പക്ഷെ കുറച്ച് പ്രോട്ടീനുകൾ ഓർ എൻസൈംസ് വ്യത്യാസം വന്നിട്ടുണ്ട് ഇതിൽ കേട്ടോ. മ്യൂട്ട് എസ് ആൽഫ, PCNA,
RFC കോംപ്ലക്സ്. ഇത്രയും പേര് വന്നിട്ട് മിസ്മാച്ച് ബേസിൽ വന്നിട്ട്, മിസ്മാച്ച് ബേസ് എവിടെയാണോ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് അത് ബൈൻഡ് ചെയ്തിരിക്കും. ദേ ആക്ടിവേറ്റ്, ഇവര് വന്ന് മിസ്മാച്ച് ബേസിൽ വന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ദേ ആക്ടിവേറ്റ് മ്യൂട്ട് എൽ ആൽഫ എൻഡോന്യൂക്ലിയേസ്. അവിടെ നമ്മള് മ്യൂട്ട് എച്ച് എന്നാണ് പറഞ്ഞത് ഈ കൊളയില്. ഇതില് എന്താണ് ഇവര് വന്നിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നത് മ്യൂട്ട് എൽ ആൽഫ എന്ന് പറഞ്ഞിട്ടുള്ള എൻഡോന്യൂക്ലിയസിനെ ആക്ടിവേറ്റ് ചെയ്യും. അപ്പൊ അതെന്താണ്, ഇത് എൻഡോന്യൂക്ലിയസ് എന്താ ചെയ്യാൻ, നിക്സ് ദി ഡിസ്കണ്ടിന്യൂസ് സ്ട്രാൻഡ്സ് ഓഫ് DNA വിത്ത് ദ ഹെൽപ്പ് ഓഫ് ATP. ഇവര് ATPയുടെ പ്രസൻസില് എവിടെയെങ്കിലും പോയിട്ട് നിക്ക് ഉണ്ടാക്കിയിട്ട് ആ ഇറഗുലർ ആയിട്ടുള്ളതില് കട്ട് ഉണ്ടാക്കും. ദെൻ ഇതോടുകൂടിയിട്ട് ആരും കൂടെ വരും, XO1 RPA. ഈ രണ്ട് പ്രോട്ടീനും കൂടെ ഇവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് മ്യൂട്ടിയൽ ആൽഫ എൻഡോന്യൂക്ലിയസിനെ ഹെൽപ്പ് ചെയ്യുന്നു, ഈ പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ എന്തെങ്കിലും ഈ മ്യൂട്ടിയൽ ആൽഫയാണ് ശരിക്ക് മിസ്മാച്ച്ഡ് ഇതിൽ പോയിട്ട് കട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു എന്താണ് മ്യൂട്ടേഷനോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോ ഉണ്ടാവുന്ന ഒരു ഡിസീസാണ് നോൺ പോളിപോസിസ് കോളൻ ക്യാൻസർ. അങ്ങനെ വരാറുണ്ട്. അതായത് ഈ ഒരു പർട്ടിക്കുലർ എൻസൈമിന് എന്തെങ്കിലും മ്യൂട്ടേഷൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഡിസീസാണ് നോൺ പോളിപോസിസ് കോളൻ ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പൊ 5' ഇൻസിഷൻ വന്നത് എന്ന് വിചാരിക്കുക. മിസ്മാച്ച് വന്നേണത്, അതായത് മിസ്മാച്ച് ഇറഗുലർ ആയിട്ടുള്ള ബേസ് വന്ന് കയറിയത് 5' വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വരുന്ന എൻസൈംസ് എന്ന് പറയുന്നത് XO7 or RECJ endonuclease ആണ് കേട്ടോ. ഈ ഇത് അതായത് 5' 3' ഡയറക്ഷനിൽ വരുന്ന മിസ്മാച്ചസിനെ കട്ട് ചെയ്യാൻ വരുന്നത് XO7 or RECJ endonuclease ആണ് കേട്ടോ. ഇനി ഇൻസിഷൻ എന്ന് പറയുന്നത് 3' 5 3' എൻഡിലോട്ടാണ് മിസ്മാച്ച് ബേസസ് നിൽക്കുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വരുന്നത് ആൾക്കാരാണ് XO1 XO7 or XO10. അപ്പൊ ഇവരാ വരിക 3' എൻഡിലോട്ടാണ് വെച്ചാ വരുന്നത് ഇവരാണ് കേട്ടോ. പക്ഷെ ഇവരും എന്താണ് നിക്ക് ആക്കിയിട്ട് ആ സ്റ്റാൻഡിനെ 5' 3' ഡയറക്ഷനിലോട്ടാണ് ഇവര് ഇത് ഹൈഡ്രലൈസ് ചെയ്യുക. ഏതായാലും ഇത് ബാക്കി പ്രോസസ്സുകളെല്ലാം മറ്റേതേപോലെ തന്നെ ജസ്റ്റ് പ്രോട്ടീനുകൾ ചെറുതായിട്ട് വരും. എന്താണ് ആ മിസ്മാച്ച്ഡ് ആയിട്ടുള്ള ബേസിസ് ഇരിക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് DNA പോളിമറേസ് വന്നിട്ട് പുതിയ സ്ട്രാൻഡ് സിന്തസൈസ് ചെയ്യും. ഇത്രയാണ് മിസ്മാച്ച് റിപ്പയർ സിസ്റ്റം.